നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദേശീയപാതയിൽ നിന്ന് സമരവേദി മാറ്റണമെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശം പൂർണ്ണമായും തള്ളിക്കൊണ്ട് കർഷകർ രംഗത്ത് വരികയാണ്. സർക്കാർ പറഞ്ഞ സ്ഥലത്ത് സമരം ചെയ്യാനാകില്ല എന്നും ഉപാധികളോടുകൂടി ചർച്ച ചെയ്യാമെന്ന അമിത്ഷായുടെ നിർദ്ദേശവുമാണ് ഇപ്പോൾ കർഷകർ തള്ളിയിരിക്കുന്നത്. സർക്കാർ നിർദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് സമരം മാറ്റിയാൽ തൊട്ടടുത്ത ദിവസം ചർച്ച എന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം അമിത്ഷായുടെ ഒരു പരാമർശം വന്നത്. ആ പരാമർശത്തെ പൂർണ്ണമായും തള്ളുന്ന ഒരു നടപടി തന്നെയാണ് കർഷകരുടെ സമരക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പ്രധാനമായും പഞ്ചാബിൽ നിന്നുള്ള കർഷകരാണ് സിംഗു ദേശീയപാത ഇപ്പോൾ ഉപരോധിച്ചുകൊണ്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമരവേദി മാറ്റില്ല എന്ന് ആദ്യം തന്നെ കർഷകർ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. എന്നാൽ പിന്നീട് ഓൾ ഇന്ത്യ കിസാൻ സംഘർഷ കമ്മിറ്റിയുമായും മറ്റ് സംഘടനകളുടെ അഭിപ്രായവും ആരാഞ്ഞതിന് പിന്നാലെയാണ് അന്തിമ തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇക്കാര്യം ഔദ്യോഗികമായി ഉടൻ തന്നെ പ്രഖ്യാപിക്കും. സർക്കാർ നിശ്ചയിച്ച ബുറാഡി മൈതാനത്തേക്ക് സമരവേദി മാറ്റേണ്ടതില്ല എന്ന് തന്നെയാണ് അഖിലേന്ത്യാ കോർഡിനേഷൻ സമിതിയുടെയും തീരുമാനം. ദേശീയപാതയിലെ സമരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കർഷക നിയമങ്ങൾ പിൻവലിക്കണമെന്ന ആവശ്യത്തിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ടില്ല എന്നാണ് കർഷകരുടെ നിലപാട് തന്നെ. അതേസമയം കാർഷിക നിയമ ഭേദഗതി കർഷകരുടെ നന്മയ്ക്കാണ് എന്നാണ് ഇപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിക്കുന്നത്. കർഷകർ ശാക്തീകരിക്കപ്പെടുകയാണ്, അവർക്കായി നിരവധി വാതിലുകൾ തുറക്കുന്നു, പുതിയ അവകാശങ്ങൾ അവർക്ക് ലഭിക്കുന്നു, അവർക്ക് ആഗ്രഹിക്കുന്ന വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാനാകും, വിശദമായ ചർച്ചയ്ക്ക് ശേഷമാകും പുതിയ നിയമം ഉറപ്പാക്കുക എന്നും മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പറയുകയുണ്ട്. സമരം കൂടുതൽ ശക്തി ആർജിക്കുകയാണ് എന്നുള്ളതിന് ഒരു ഉദാഹരണമായി ഭീം സിംഗിന്റെ വാക്കുകളും രാജ്യത്തുടനീളം അലയടിക്കുന്നുണ്ട്. സർക്കാർ നിയമം റദ്ദാക്കി ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിയില്ല എങ്കിൽ പിന്തുണയ്ക്കാൻ നിരത്തുകളിലേക്ക് ഞങ്ങളുടെ ഭാര്യമാരും മക്കളും പേരക്കുട്ടികൾ പോലും വരും എന്നാണ് ഭീം സിംഗ് പറഞ്ഞത്. യു പിയിലേക്ക് തിരിച്ചു പോയാൽ റോഡുകളിൽ കുത്തിയിരിക്കുമെന്നും പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും. എന്നാൽ എല്ലാവർക്കും ഭക്ഷണം നൽകുന്ന കർഷകരോട് സർക്കാർ എന്താണ് ചെയ്യുന്നത് എന്നത് രാജ്യവും പൗരന്മാരും അറിഞ്ഞിരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളുടെ അക്കൗണ്ടിൽ 15 ലക്ഷം രൂപയുടെ വ്യാജ വാഗ്ദാനങ്ങൾ ആവശ്യപ്പെടുന്നില്ല. കർഷകർ എല്ലായ്പ്പോഴും അവരുടെ കുടുംബത്തിനും രാജ്യത്തിനുമായി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ഞങ്ങൾ കടക്കണിയിലാണ് എന്നും കുട്ടികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസം പോലും നൽകാൻ കഴിയാത്തൊരവസ്ഥയാണ് എന്നുള്ള കാര്യമൊക്കെ വളരെ രോഷത്തോടുകൂടി അവർ പ്രകടിപ്പിക്കുന്നുമുണ്ട്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.